പാലക്കാട് ഒരു പിന്നെ പയ്യലക്ഷം വരെയാണ്. അതിന്റെ ഭയങ്കര സൂക്കർ നമ്മുടെ പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി താമരച്ചന്ദ്രൻ ജയിച്ചെന്നുള്ളൊരു തർക്കമില്ലല്ലോ. അവിടെ ഒരു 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 മക്കുണൻ ഇറങ്ങിയിട്ടുണ്ട്, അത് താമരത്തെ പിൻവലിച്ച് ബി ജെ പിക്ക്. അത് ഞാൻ അയാളെ ഇറങ്ങിയത് ഞാൻ പറഞ്ഞു, എൽഡി പോയിട്ട് അയാൾ ചാടിയത് ഞാൻ പറഞ്ഞു. ഇത് മുസ്ലിം ഭീകരവാദത്തിന്റെ ഭാഗമാണ്, ഈ പൊളിറ്റിക്ക് ഇസ്ലാമാണ്, ഇവനെ കണി കാണാൻ കൊള്ളുകയെന്ന് ഞാൻ അന്ന് പറഞ്ഞതാ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കേട്ടിട്ട് എന്തുകൊണ്ടല്ലോ എടുത്തു നോക്കിയോ, അതിപ്പോ തെളിഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഇപ്പൊ പാലക്കാട് എന്തിനാണ് സ്ഥാനാർത്ഥി പിൻവലിച്ചത്? വീഡിയോ സജീവൻ നിന്റെ പിന്തുണ വേണ്ടാ, നീ ഇതിന് വഴിക്ക് പോടാന്നോ? എന്നിട്ട് അവൻ പറയുക വീഡിയോ സജീവൻ അങ്ങനെ തോന്നിയാതെ പറഞ്ഞതിനെ അപമാനിച്ചാലും ഞാൻ ബി ജെ പി തോക്കപ്പിക്കാൻ വേണ്ടി ഞാൻ സ്ഥാനാർത്ഥി പിൻവലിക്കുകയാണ്. അപ്പൊ അവര് തീർന്നില്ലേ? അവന്റെ കൺവെൻഷൻ വന്ന പെൺ സ്ത്രീകളോട് സ്റ്റാലിൻകാര് ചോദിച്ചപ്പോ എന്തിനാന്ന്, എന്തിനാണെന്ന് അവർക്ക് അറിയത്തില്ല. എവിടുന്നാ വന്നത് അത് പറയുക, എവിടുന്നാ വന്നത് അറിയാം, ഞങ്ങളിങ്ങനെ കാശ് കിട്ടിയാൽ പോകുന്നവരാണ്. പോരെ, ഒരു 50 സ്ത്രീകളാ പറഞ്ഞു. അങ്ങനെ കാശുള്ള ഏതാ കൈക്കൂലി മേടിച്ച് പിണറായി വീട് കൊടുത്ത് പുഴ കടന്ന് ഈ രാജ്യം മുഴുവൻ പറ്റി കാശുണ്ടാക്കി കൊടുത്താൽ അവനെ ഇങ്ങനെ പണത്തിന് കാശ് കൊടുത്ത ആളെ കൊണ്ടുവന്ന് മനുഷ്യ പീഡിപ്പിക്കുന്ന ഇടമായിട്ട് നടക്കില്ലേ? അതിനും പിണറായിയുടെ പിന്തുണ ഉണ്ടല്ലോ. ഇപ്പൊ പിണറായിക്ക് ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? പിണറായി കൊടുത്ത് ഇന്നലെ നിന്നവനല്ലേ, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ പോക്ക് വലിയ അപകടമാണ്. ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും രണ്ടും ബി ജെ പി വിരുദ്ധം അല്ലാതെ അവർക്ക് വേറൊന്നുമില്ല. പാലക്കാട് ബി ജെ പിയുടെ വിജയം ഉറപ്പെന്നാണ് താങ്കൾ പറയുന്നത്? 100%. എന്താ നമുക്ക് ചെയ്യാം? 100%. അപ്പൊ ആരും അത് തർക്കം വേണ്ട. ഞാൻ പറയും, നിയമസഭ എന്ന് പറഞ്ഞൊരു മാന്യത എടുക്കുകയാണ് വേണ്ടേ? അവിടെ എം എൽ എമാരുണ്ടല്ലോ, എം ആർ ഇമാർക്ക് ദൈവവിശ്വാസം ഇല്ലേ? ഇമാർക്ക് സഖാക്കന്മാരും പിന്നെ പാർട്ടിയുടെ നിർദ്ദേശം പറയാം എന്തും ചെയ്യേണ്ട പാവങ്ങൾ. പക്ഷേ കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ടല്ലോ, അത് നല്ല തലേ വെള്ളം കൃത്യാരി ഉണ്ട് അതിനകത്ത്, അവരൊക്കെ അവന് കൃത്യാരി എന്ന് മറന്നുപോയത് എനിക്ക് മനസ്സിലായില്ല. എന്തൊരു വൃത്തികെട്ട എം എൽ എമാരെ കേരള നിയമസഭ ചേർത്ത് ഇത്ര വൃത്തികെട്ടന്മാരുണ്ടായിട്ടുണ്ടോ? ആ നിയമസഭയുടെ ഒരു പരിപാടി നഷ്ടപ്പെട്ടു പോയല്ലോ യുവന്മാർ കാരണം. ഏതായാലും കാണാം, നമുക്ക് നോക്കിയെന്ന് കാണാം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.